സമീപ പ്രദേശങ്ങളിലും കഴിഞ്ഞ രാത്രി മുതൽ തുടരുന്ന കനത്ത മഴയിൽ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട്. നഗരപാതകളിലെല്ലാം വെള്ളം ഉയർന്നതോടെ നഗരത്തിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമായി. നഗരത്തിലെ പ്രധാന റോഡുകളെല്ലാം തന്നെ വെള്ളത്തിനടിയിലായി. മുംബൈയിൽ അടുത്ത ദിവസങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. മുംബൈക്ക് പുറമെ താനെ, പാൽഘർ, സിന്ധുദുർഗ് ജില്ലകളിലും ഈ ദിവസങ്ങളിൽ മഴ കനക്കുമെന്ന മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു. അന്തേരിയിൽ കനത്ത മഴയെ തുടർന്ന് റോഡുകൾ മുങ്ങി. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമായത് ട്രെയിൻ ഗതാഗതത്തെയും ബാധിച്ചു. അടുത്ത ദിവസങ്ങളിലും മുംബൈയിൽ മഴ ശക്തമായേക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിനായി ദേശീയ ദുരന്ത നിവാരണ സേനയെ നിയോഗിച്ചിട്ടുണ്ടെന്നും കനത്ത ജാഗ്രത തുടരണമെന്നും മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ അറിയിച്ചു. വെള്ളക്കെട്ട് കാരണം മുംബൈയുടെ വിവിധ ഭാഗങ്ങളിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ചില പ്രദേശങ്ങളിൽ ബസ്, ലോക്കൽ ട്രെയിനുകളെയും ബാധിച്ചിട്ടുണ്ട്. വൈകുന്നേരത്തോടെ ഉയർന്ന വേലിയേറ്റ മുന്നറിയിപ്പുമുണ്ട്. ബീച്ചിൽ നിന്ന് മാറി നിൽക്കാൻ BMCയും ഭരണകൂടവും ജനങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. 4 മുതൽ 6 മീറ്റർ വരെ ഉയരമുള്ള തിരമാലകൾക്ക് സാധ്യത ഉണ്ടെന്നാണ് മുന്നറിയിപ്പ്. കനത്ത മഴയെ തുടർന്ന് മുംബൈയിലെ രത്നഗിരിയിലെ ഘാട്ട്കോപ്പർ, ചിപ്ലൂൺ എന്നിവിടങ്ങളിൽ മണ്ണിടിച്ചിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പോലീസും അഗ്നിശമന സേനാ ഉദ്യോഗസ്ഥരും രക്ഷാപ്രവർത്തനം നടത്തുന്നു. എന്നാൽ ഇതുവരെ ആളപായം ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അടുത്ത 4 ദിവസത്തിനുള്ളിൽ രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും കനത്ത മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വടക്കൻ ഒഡീഷ, തെക്കൻ ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിൽ ന്യൂനമർദ്ദം നിലനിൽക്കുന്നതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അടുത്ത 4 ദിവസത്തിനുള്ളിൽ മധ്യേന്ത്യ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ കനത്ത മഴയ്ക്ക് ഇത് കാരണമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.